ഫ്രിഡ്ജ് രാത്രികാലങ്ങളിൽ ഓഫ് ചെയ്തു വെച്ചാൽ കറണ്ട് യൂസേജിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടാകുമോ? ഒരു സബ്സ്ക്രൈബർ അയച്ചു ചോദിച്ച ചോദ്യമാണ്. ആദ്യം തന്നെ ഒരു ഫ്രിഡ്ജ് വർക്ക് ചെയ്യുന്നത് അതിൻ്റെ ഉള്ളിലുള്ള കംപ്രസർ റണ്ണ് ചെയ്തുകൊണ്ട് ഫ്രിഡ്ജിൽ നമ്മൾ സെറ്റ് ചെയ്തു വെച്ച കൂളിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്തു വെച്ച ടെമ്പറേച്ചർ അറ്റൈൻ ചെയ്യുകയും ആ ടെമ്പറേച്ചർ അറ്റൈൻ ചെയ്ത് കഴിഞ്ഞാൽ കംപ്രസർ കട്ട് ഓഫ് ആവുകയാണ് സാധാരണ ചെയ്യുന്നത്. അതേപോലെ പിന്നീട് നമ്മൾ ഫ്രിഡ്ജ് ഓപ്പൺ ചെയ്യുമ്പോൾ അകത്ത് സെറ്റ് ചെയ്തു വെച്ച ടെമ്പറേച്ചർ പുറത്തെ വായു കാരണം കുറയുകയും പിന്നെയും ആ ടെമ്പറേച്ചർ അറ്റൈൻ ചെയ്യാൻ വേണ്ടി വീണ്ടും കംപ്രസർ വർക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് സാധാരണ ഒരു ഫ്രിഡ്ജ് വർക്ക് ചെയ്യുന്നത്. രാത്രി കാലങ്ങളിൽ നമ്മൾ ഫ്രിഡ്ജ് ഓപ്പൺ ചെയ്യാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഫ്രിഡ്ജ് മര്യാദയ്ക്ക് അടച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫ്രിഡ്ജിലെ കംപ്രസർ വർക്ക് ചെയ്യില്ല. അതുകൊണ്ട് തന്നെ രാത്രി കാലങ്ങളിൽ ഫ്രിഡ്ജ് ഓഫ് ചെയ്തിടുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ലാഭം ഉണ്ടാവാൻ സാധ്യതയില്ല. വെൽക്കം ടു അവർ ചാനൽ ശിശിരം എഞ്ചിനീയറിംഗ് സർവീസ്. ഇത്തരം കൂടുതൽ വിവരങ്ങൾ കിട്ടാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇലക്ട്രിക്കൽ ഡിസൈൻസോ കൺസൾട്ടൻസിയോ ആവശ്യമുണ്ടെങ്കിൽ താഴെയുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.